കാരുണ്യവും ദയയും ഒക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് നമ്മൾ ആരും ഉണ്ടാവുകയില്ല. കടന്നു പോകുന്ന ഇടങ്ങളിലൊക്കെ മറ്റുള്ളവരുടെ അനുകമ്പയും ദയയും ഒക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. തിരിച്ചൊരു ചോദ്യം കൂടെയുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന കാരുണ്യവും ദയയും അനുകമ്പയും ആർദ്രതയും ഒക്കെ നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇന്ന് ലോകം ഒരുപാട് ആഗ്രഹിക്കുന്നതും ഈ അനുകമ്പയും ആർദ്രതയും ഒക്കെയാണ്. ഇന്ന് ഈ ലോകത്തിന് നഷ്ടമാകുന്നതും ഈ കനിവും ആർദ്രതയും ഒക്കെ തന്നെയല്ലേ? കനിവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയെ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ സങ്കടങ്ങളെ നാം അറിയുന്നതിന് മുമ്പ് അറിഞ്ഞിട്ട് അവിടെ അത് അനുഗ്രഹമാക്കുവാനായിട്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മ. നാം വായിക്കുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലെ കാനായിലെ കല്യാണം. കാനായിലെ വീട്ടിൽ ഒരുപാട് നാണക്കേടിന് കാരണമാകാമായിരുന്ന ഒന്നിനെയാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹമാക്കി മാറ്റിയത്. ഏതൊരു കുറവാണോ അവിടെ സങ്കടത്തിന് കാരണമായത്, അതേ കുറവ് തന്നെ നിറവായിട്ട് മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായിരിക്കാം. കാനായിലെ വീട്ടിൽ വീഞ്ഞിൻ്റെ ലഹരിയാണ് നഷ്ടമായത്. അവിടെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ വീഞ്ഞുണ്ടാവുകയും ചെയ്യുന്നു. നമുക്കും ചില നഷ്ടമായ ലഹരികളൊക്കെയുണ്ട്. ജീവിത ബന്ധങ്ങളുടെ ലഹരി, നല്ല സൗഹൃദങ്ങളുടെ ലഹരി, സ്നേഹത്തിലായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, അയൽവക്ക ബന്ധങ്ങളുടെ ലഹരി, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്നേഹത്തിൻ്റെ ലഹരികൾ നഷ്ടമാകുന്ന ചുറ്റുപാട് നാമൊക്കെ ജീവിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസം യാചിച്ചുകൊണ്ട് നഷ്ടമായ ജീവിത ലഹരികളെയൊക്കെ വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. സ്നേഹമുള്ളവരെ സ്നേഹത്തിലായിരിക്കുമ്പോഴാണ് അത് ആനന്ദമാവുക, ആ ആനന്ദമാണ് ലഹരിക്ക് കാരണമായി മാറുക. നമ്മുടെ ജീവിത മേഖലയിൽ പ്രാർത്ഥന നഷ്ടമായ ഇടങ്ങൾ, സ്നേഹം നഷ്ടമായ ഇടങ്ങളെയൊക്കെ വീണ്ടെടുത്തുകൊണ്ട് കനിവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുവാൻ ഇന്ന് പരിശ്രമിക്കാം. ഇന്ന് അഗതികളുടെ അമ്മയുടെ ദിനമാണ്. കൽക്കട്ടയുടെ തെരുവീഥിയിൽ ഒരുപാട് പേർക്ക് ആശ്രയമായ അത്താണിയായ ഈ അഗതികളുടെ അമ്മയുടെ ഓർദിനം കൊണ്ടാടുമ്പോൾ നമ്മുടെ ജീവിത മേഖലയിലുമൊക്കെ അവരനു കൈത്താങ്ങായിട്ട് മാറുവാൻ, എൻ്റെ സമ്പാദ്യവും സമൃദ്ധിയും ഒക്കെ എനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അതൊരുപാട് പേർക്ക് അനുഭവിക്കുവാനുള്ള വക കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരൻ അനുഗ്രഹമായിട്ട് മാറുവാൻ കനിവോടുകൂടെ ആർദ്രതയോടുകൂടെ ക്രിസ്തു എപ്രകാരമാണ് കാണുക ആ കാഴ്ചപ്പാടിൽ നമ്മുടെ കണ്ണിലൂടെ കാണുവാനായിട്ട്, നമ്മുടെ കാതിലൂടെ കേൾക്കുവാനായിട്ട്, നമ്മുടെ അധരങ്ങൾ സംസാരിക്കുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ പവിത്രമാക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അയച്ചുകൊണ്ട് നമ്മുടെ ജീവിത മേഖലയിലുമൊക്കെ കനിവ് വേണ്ട ഒരുപാട് ഇടങ്ങളുണ്ട്, ആർദ്രത വേണ്ട ഇടങ്ങളുണ്ട്, സ്നേഹബന്ധങ്ങൾ നഷ്ടമായ സങ്കട സമ്മാനിച്ച ഇടങ്ങളൊക്കെയുണ്ട്. അവിടേക്കെല്ലാം അനുഗ്രഹമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമുണ്ടാവട്ടെ. ഈ ദിനങ്ങൾ ഏറ്റവും അടുത്ത ഒരുക്ക ദിനങ്ങളാണ്. അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് ഏറ്റവും പവിത്രതയിൽ 8 നോമ്പിൻ്റെ ആരംഭ ദിവസത്തെ തീരുമാനങ്ങളൊക്കെ ഇന്നും പൂർത്തീകരിച്ചു കൊണ്ട് ഇവരും ദിവസങ്ങൾ അനുഗ്രഹമാക്കുവാനായിട്ട് അമ്മയോടൊപ്പമാവാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.